ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം. നമ്മുടെ ബാഗിൽ ഇല്ലിക്ക കല്ല്, സൈക്കിളില് എറണാകുളം ടു ഇല്ലിക്ക കല്ല് 77 കിലോമീറ്റർ വൺ സൈഡ്. അതിൽ ഇന്നലെ ഒരു 60 കിലോമീറ്റർ ഇന്നലെ കവർ ചെയ്തായിരുന്നു. ബാക്കിയുള്ള കിലോമീറ്റർ ഇന്ന് കവർ ചെയ്യാൻ വേണ്ടി എനിക്ക് എടുത്തതെന്ന് വെച്ചാൽ 5 മണിക്കൂറോളം എടുത്തു കേട്ടോ. 6 മണിക്ക് ഇറങ്ങിയ ഞാൻ ഇവിടെ എത്തിയേക്കണേ ഇപ്പൊ 12 മണിയോടെ എടുക്കുന്നു. നല്ല കേറ്റായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, സൈക്ലിംഗ് മാരഥോണാണ്. അപ്പോ രാവിലെയാണ്, എല്ലാവർക്കും നല്ല കിടിലും ഒരു ഗുഡ് മോർണിംഗ്. അപ്പോ 6 മണിയോടെ അടുക്കുന്നു കേട്ടോ. നമ്മുടെ ഇല്ലിക്കല്ലേക്കുള്ള യാത്രയുടെ അടുത്ത ദിവസമാണ്. നമ്മള് റൂമിലാണ്, റൂമിൽ നിന്ന് ഇപ്പം ഇറങ്ങാൻ പോവുക. രാവിലെ ഇറങ്ങുന്നു. അപ്പോൾ 6 മണിയോടുകൂടി തന്നെ നമ്മളിപ്പോൾ ഇറങ്ങും, റെഡി ആയിരിക്കുകയാണ്, എല്ലാം സെറ്റായി. അപ്പം ഇറങ്ങിയാൽ മാത്രം മതി. പക്ഷേ ഇനി അവിടെ ഒരു ഇനി അങ്ങോട്ടേക്ക് ഒരു ഏകദേശം 20+ കിലോമീറ്റർ ഉണ്ട്, 27 ഉണ്ട്. അപ്പം 8 മണിക്കാണ് ഇനി ഓപ്പൺ ആവുന്നത്. ഇനി അപ്പോൾ 2 മണിക്കൂറുണ്ട്, 2 മണിക്കൂറിൽ പോരാ, ഫുള്ള് കയറ്റമാണ് ഇനി അങ്ങോട്ടല്ല. അപ്പോൾ കിടിലൊരു വീഡിയോ ആയിരിക്കും, നിങ്ങൾ കൂടെ തന്നെ കാണണം. ഫുൾ സപ്പോർട്ടായിട്ട് നിങ്ങൾ കൂടെ തന്നെ കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം, മുമ്പോട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. അപ്പോൾ എല്ലാവരും കൂടെ പോരാ കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ താമസിച്ച റൂം. അപ്പോൾ നമ്മൾ കാദംബരി ലോഡ്ജിനോട് ബൈ പറയുന്നുണ്ട്. കാദംബരി ലോഡ്ജ് മേളിൽ കാണുന്ന പോർഷനാണ്. അത്യാവശ്യം റൂമും കാര്യങ്ങളൊക്കെ ചീപ്പാണ് കേട്ടോ, സിംഗിൾ റൂമൊക്കെ ചീപ്പാണ്. വരുന്നവർക്കൊക്കെ ഈ ഇല്ലിക്കല്ലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ ഒന്ന് താമസിക്കാൻ. പുള്ളി ഇവിടുത്തെ ഓണർ എന്ന് പറയുന്ന മുരളി എന്ന് പറയുന്ന ഒരു അങ്കിളാണ് കേട്ടോ. പുള്ളി നല്ല കമ്പനിയാണ്. ഇതാണ് നമ്മുടെ മുട്ടൻ ടൗണ്. മുട്ടൻ ടൗണിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് മുമ്പോട്ട് പോവാം. നമ്മുടെ ചെറുക്കനെ കാണിച്ചില്ലല്ലോ. നമ്മുടെ ചെറുക്കൻ തൻ്റെ ആകെ ചെളിയായി, ചെളിമയമായിട്ടിരിക്കുകയാണ്. ഒന്ന് വാഷ് ചെയ്യണം, തിരിച്ചു ചെന്നിട്ട് കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുമ്പോട്ട് പോവാം. മുട്ടത്ത് തന്നെ ഒരു ചായ കുടിക്കാൻ കരുതി കേട്ടോ. ഈരാറ്റുപേട്ട ശബരിമല ഇടുക്കി മുട്ടത്തുനിന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെയുള്ള യാത്രയെന്നൊക്കെ പറയുമ്പോഴേ, രാവിലെ ഉള്ള യാത്രയെന്നൊക്കെ പറയുമ്പോഴേ നല്ല ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇല്ലിക്കക്കല്ലിലേക്ക് പോണത്. അത് സൈക്കിളിങ് പൊളിയാതെ അവിടുന്ന് കുടിച്ച കിള ചായ ആയിരുന്നു കേട്ടോ. മുട്ടം ടൗണിൽ തന്നെ കിട്ടൊരു ചായക്കള കേട്ടോ. അവിടെയുള്ള എല്ലാവരും അവിടെ നിന്ന് രാവിലെ ചായ കുടിക്കുന്നത്. രാവിലെ അതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ നമുക്ക് എവിടെന്നാ കയറ്റം കിട്ടി തുടങ്ങുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. നമുക്ക് മുമ്പിലോട്ട് പോവാം. നല്ലൊരു അടിപൊളി റോഡ് കിട്ടി കേട്ടോ. മുകളിൽ കാണുന്ന മലകൾ കണ്ടോ, ഇത് ഭംഗിയല്ലേ. രാവിലെയുള്ള ഈ ഒരു കാഴ്ചയൊക്കെയാണ് കേട്ടോ നമുക്ക് ഈ റൈഡിനൊരു പ്രത്യേക ഒരു സുഖം നൽകുന്നത്. നമുക്ക് ഈ പ്രചോദനമൊക്കെ തരുന്നത് ഈ ഒരു വ്യൂ ഒക്കെയാണ് കേട്ടോ. ഈ രാവിലെയുള്ള ഈ ക്ലൈമറ്റും, രാവിലെ ഭാഗ്യത്തിന് മഴയൊന്നുമില്ല. ഇന്നലെയൊക്കെ രാവിലെ നല്ല മഴയായിരുന്നു എറണാകുളത്തൊക്കെ. ഇന്നെന്തായാലും ഭാഗ്യത്തിന് മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തോ നമുക്ക് വേണ്ടി തുറന്നിട്ടേക്കുന്ന പോലെയാണ്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം. കാര്യങ്ങൾ എവിടം തൊട്ട് കയറ്റം കിട്ടുമെന്നോ ഇല്ലയെന്നോ ഒന്നും അറിയില്ല. എന്തായാലും കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് ഇല്ലിക്കക്കല്ല്. കയർപ്പിന്നോടുകൂടിയുള്ള വളവുകളും കാര്യങ്ങളൊക്കെ, മരങ്ങൾക്കിടയിൽ കുറേ കുറേ വീടുകളും വള്ളിപ്പാറ എത്തി. മുട്ടം കഴിഞ്ഞു വള്ളിപ്പാറ എത്തിയപ്പോൾ കള്ളിഷാപ്പുകൾ രണ്ടു മൂന്നാണ് ഇപ്പോൾ തന്നെ കണ്ടു കേട്ടോ ഈ ഏരിയയിൽ. രാവിലെ കുറേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കുറേ ബൈക്ക് റൈഡേഴ്സൊക്കെ ഞാൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വഴി ഈ റൂട്ട് പോകുന്നുണ്ടായിരുന്നു.
അപ്പൊ അവിടേക്ക് അവരെ ചെല്ലുമ്പോഴത്തേക്ക് അവരെ മീറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും കേട്ടോ. ഞങ്ങള് ഞാനെന്തായാലും പിന്നെ മുമ്പോട്ട് പോയി സ്റ്റേ ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അങ്ങോട്ട് നമുക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ റൂമോ കാര്യങ്ങളോ കിട്ടിയില്ലെങ്കിലോ, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് റൂമോ കാര്യങ്ങളോ കിട്ടിയില്ലെങ്കിലോ എന്ന് കഴിഞ്ഞാണ് അവിടെ തന്നെ റൂം എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ രാവിലെ 6 മണിക്ക് ഇറങ്ങിയാൽ മതി, പിന്നെ അങ്ങോട്ട് 20-22 കിലോമീറ്ററേ ഉള്ളൂ. അതും കൂടെ നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ അകത്തോട്ട് അധികം പോകാതിരിക്കുന്നതായിരുന്നു നല്ലത്. രാത്രി കുറച്ച് ഫോറസ്റ്റ് ഏരിയ ഒക്കെയാണ്, അതുകൊണ്ട് ഇതാണ് നല്ലത്. നമുക്ക് ഈ ഗ്യാപ്പിൽ തന്നെ ഒരു 4 അടപണ്ടാരം വളവ് കിട്ടിയായിരുന്നു കേട്ടോ. വളവ് മാത്രമല്ല കയറ്റവും. അപ്പോൾ ഇപ്പോൾ തോണിക്കല്ലെത്തി, തോണിക്കല്ലിലാണുള്ളത് കേട്ടോ. തോണിക്കല്ല് ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാൻ നിർത്തിയ, അപ്പോൾ ഇറങ്ങി ബാക്കിയിരിക്കുന്നുണ്ട്. തോണിക്കല്ലിനാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ തോണിക്കല്ലിങ്ങനെ മേളിൽ കയറി വരുമ്പോഴത്തേക്ക് അന്യായ വ്യൂ ഉണ്ട് കേട്ടോ. ബാക്കിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, ഭയങ്കര രസമല്ലേ. ഫുള്ള് മല കേട്ടോ, മലയും കാടും കുട കുറവാണ്, അവിടെ നല്ലോണം വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതുവരെ കുട കണ്ടു തുടങ്ങിയിട്ടില്ല, ചിലപ്പോൾ കാണില്ലാന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അവിടെ പോയി നോക്കാം ഫ്രണ്ടിലോട്ട്. നല്ല കയറ്റമാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി കയറാൻ പറ്റത്തുള്ളൂ. ഫുള്ള് കയറ്റമാണ്, എനിക്കൊന്ന് തിരിച്ചിറങ്ങുമ്പോൾ കുശാലായിരിക്കും കേട്ടോ. അങ്ങോട്ട് എടുക്കുന്ന പണി മാത്രമേ കാണത്തുള്ളൂ, തിരിച്ചിറങ്ങുമ്പോൾ മതി അവിടെ നിന്ന് വേണ്ടി വരുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ അടിപൊളിയായിരിക്കും. അവിടെ ചെറുക്കൻ നാട്ടെ വെട്ടിപ്പോണ്ടേ. അന്യായ ഒരു ഹെയർ പിൻ വളവാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കയറ്റമാണ്, വലിഞ്ഞു കയറുന്നുണ്ടോ വണ്ടി. അത്രയും ഇറക്കത്തുനിന്ന് കയറി വന്നിട്ട് ഈ വഴി വളവ് കേട്ടോ, അന്യായ വളവാണ്. പിന്നെ അവിടെ നിന്നോണ്ടെ, ശ്രദ്ധിച്ചാൽ മതി ആ വണ്ടി പോകുന്നതാണ്. അവിടെ നിന്നൊരു വീണ്ടും ഒരു കട്ട വളവാണ് കേട്ടോ. നമുക്കിപ്പോ അടിപൊളി ഇറക്കം കേട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. താഴെ ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇറക്കം കേട്ടോ, നല്ല ഇറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഇറക്കം. പതുക്കെ പോയില്ലേ പണി കിട്ടും. ആ സൈഡിലേക്ക് വ്യൂകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അന്യായ വ്യൂ ആണ്. പോകുന്ന വഴിയിൽ കണ്ടൊരു വെള്ളച്ചാട്ടം കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. നല്ല രസം കേട്ടോ, ചെറുകനെ വെള്ളം വീഴണ, നല്ല സൗണ്ടാണ്. നമുക്കൊന്ന് മുഖമൊക്കെ കഴുകിയിട്ട് പോവാം. നല്ല കേറ്റായിരുന്നു ആ കേറ്റം, ഭയങ്കര പാടാണ് കേട്ടോ. അവിടെ നിന്ന് കയറി ഇനി എത്ര കേറ്റം കിട്ടും അറിയത്തില്ല, നോക്കാം. വെള്ളം വീഴുന്നുണ്ട്, നല്ല സൗണ്ടാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ നല്ല തണുത്ത വെള്ളം കേട്ടോ. നമുക്ക് മുമ്പിലോട്ടോ. മേലുകാവ് മറ്റം ഏകദേശം ഒരു 7 മണിയോടുകൂടി നമ്മൾ മേലുകാവ് മറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇടിയപ്പവും മുട്ടക്കറിയും നല്ല ആവി വറക്കുന്ന കറി.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അടുത്ത യാത്ര തുടങ്ങാം കേട്ടോ. കഫേ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് കേട്ടോ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മേലുകാവ് മറ്റത്തുള്ള ഇല്ലികക്കല്ലേക്ക് പോകുന്ന വഴിയിലുള്ള മേലുകാവ് മറ്റം ജംഗ്ഷനിൽ നിന്ന് കുറച്ച് പുറകിലോട്ട് വരുമ്പോൾ കഫേ കുടുംബശ്രീ ഹോട്ടൽ, അവിടെ നിന്നാട്ടോ നമ്മൾ അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഞാൻ കഴിച്ചത് ഇടിയപ്പം മുട്ടക്കറി ആയിരുന്നു കേട്ടോ, അത്യാവശ്യം തരക്കേടില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. മൂന്ന് ഇടിയപ്പം മുട്ടക്കറിയും കൂടെ എനിക്കായത് 65 രൂപ കേട്ടോ ഒരു ചായയും. അപ്പം നമുക്ക് മുമ്പിലോട്ട് പോവാം. വഴുന്ന വഴിയിൽ കണ്ട പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. അയ്യോ, അതിൻ്റെ മണ്ടയിൽ കോളം നിറഞ്ഞ മലകളുണ്ടോ. ആ പുള്ളിയല്ലേ, നല്ല കയറ്റം കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല നല്ല കയറ്റങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ മുമ്പിലോട്ട് പോകുന്ന വഴി കിടക്കുന്നുണ്ടോ, നല്ല മഴക്കാർ വരുന്നു, മൂടി പൊതഞ്ഞ് കിടക്കുന്നുണ്ട് ചേട്ടാ. ഇപ്പം മിക്കവാറും ഉടനെ ഒരു മഴ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ഇറക്കം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നല്ല നല്ല കയറ്റങ്ങൾ കയറിയിട്ട് ചെറിയ രണ്ട് മൂന്ന് ഇറക്കങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു റെസ്റ്റ് കിട്ടുന്നുണ്ട്. കൊള്ളാം. ഇനി ഏകദേശം ഒരു 10-13 കിലോമീറ്റർ കൂടെ കാണും നമുക്ക് കയറ്റം. കാരണം 7 കഴിഞ്ഞ് 8 മണിയോടെ അടുക്കുന്ന കേട്ടോ കയറ്റം, കാരണം തീരെ പതിയെ വരാൻ പറ്റുള്ളൂ, ഭയങ്കര സ്പീഡായിട്ട് വരാൻ പറ്റത്തില്ല നമുക്ക് കേട്ടോ. ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മഴയെ. നമുക്കപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, മുമ്പിലോട്ട് പോയി നോക്കാം. നല്ല ഉറക്കമാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കയറി. ഓക്കെ, ഇത് രസമല്ലേ, നല്ല മഴക്കാർ വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര മഴക്കാർ വരുന്നുണ്ട്. മിക്കവാറും മഴ കിട്ടും ഉറപ്പാ. മൂന്നിലോ എന്ന് പറയുന്ന സ്ഥലത്ത് ഇല്ലികക്കല്ലിൻ്റെ ബോർഡ് കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മഴ എത്തി കേട്ടോ. ഇനി നമുക്ക് ഈ കാണുന്ന വഴിയിൽ നിന്ന് മുകളിലോട്ടാണ് പോകേണ്ടത് കേട്ടോ. ആ കയറി വരുന്ന വഴിയിൽ നിന്ന് മുകളിലോട്ട് ഇറക്കുന്ന വഴിയുണ്ടോ, ആ വഴിയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ മഴ കാരണം ഞാൻ തൻ്റെ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കയറിയിരിക്കുക. ഓക്കെ, മഴ തോഴുമെന്ന് നോക്കാം. എന്നിട്ട് മുകളിലോട്ട് പോവാം. ഇനി അങ്ങോട്ട് കയറ്റാം കേട്ടോ, നല്ല കയറ്റം കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ അടിക്കും, ഇല്ലികക്കല്ലിൽ നിന്ന് അടിക്കും ഉറപ്പാണ്. നമ്മുടെ യാത്രക്കിടയിലെ ആദ്യത്തെ മഴ കിട്ടാ കേട്ടോ. ഇന്നലെ ഒന്നും മഴ പെയ്തില്ലായിരുന്നു. ഈ കയറ്റമൊക്കെ ചവിട്ടി കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ കുറച്ച് ചവിട്ടും ബാക്കി പിടിച്ച് കയറും. അമ്മാതിരി കയറ്റം കേട്ടോ, നല്ല കുത്തനെയുള്ള കയറ്റമാണ്. അത് റോഡ് തെന്നി കിടക്കുക മഴ കാരണേ. അപ്പം സൈക്കിളിലെ ടയർ സ്കിഡ് ചെയ്യുന്നുണ്ട്, തെന്നി തെന്നി മാറുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം കെയർ ചെയ്ത് പിടിച്ചോണ്ടാണ് കയറുന്നത്. അപ്പോൾ ഈ വഴിയാണ് കേട്ടോ. ഇവിടുന്ന് ഒന്ന് ലെഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അന്യായ വ്യൂ കേട്ടോ, സൈഡിൽ പടക്ക വ്യൂ ആണ്. കിടുക്കാച്ചി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ. ഇടയ്ക്കിടയ്ക്ക് കോളയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. നല്ല മഴ കിട്ടുന്നുണ്ട് നമുക്ക് കേട്ടോ. ഇപ്പം ഇച്ചിരി മഴ തോന്നിയിരിക്കുന്നു, അതുകൊണ്ട് ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റാണ്. വെയിലെന്ന് പറയുന്ന സാധനമില്ല. താഴെ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഫുള്ള് പച്ചപ്പാണ് കാണുന്നത് കേട്ടോ. മേളിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. ഈ ഇറക്കം ഇറങ്ങിയത് നമ്മളൊന്ന് മലന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ കിടക്കും കേട്ടോ. പോകുന്ന വഴിയിൽ നമുക്ക് ഇതേണക്കം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളെ ഒരുപാട് കാണാൻ സാധിക്കും കേട്ടോ. ഭയങ്കര രസമാണ്. നമ്മൾ പകുതി ചവിട്ടും പകുതി സൈക്കിൾ പിടിച്ചു കയറ്റുക കേട്ടോ ചെയ്യുന്നത്. നല്ല കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റമാണ്. ഇതുവരെ നമ്മളങ്ങ് എത്തിയിട്ടില്ല, ഇനിയുണ്ടെന്ന് തോന്നുന്നു 6-7 കിലോമീറ്റർ. ഫുള്ള് കയറ്റമാണ്, നമുക്ക് നോക്കാം. നമുക്ക്
മുമ്പോട്ട് മുമ്പോട്ട് പോയി നോക്കാം. ഏകദേശം 10 മണിയോട് അടുക്കുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത മഴ കിട്ടാതിരുന്നാൽ മാക്സിമം സ്പീഡായിട്ട് എത്താൻ നോക്കാം. അപ്പം നമുക്ക് മുമ്പിലോട്ട് പോകാം. നല്ല വഴിത്തലുണ്ട് കേട്ടോ. നേരത്തെ ഒരു പണി കിട്ടിയാണ് കേട്ടോ സൈഡിൽ. നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിയിൽ നമ്മളെ ഇയർപോഡ് സൈഡിൽ കൂടെ വരുന്ന ചെറിയ തോടുണ്ട് വെള്ളം പോകുന്ന, കരിയിലേക്ക് മൂടി കിടന്നാണ്. അപ്പോൾ അത് തെറിച്ച് ആ തോട്ടിലോട്ട് വീണു കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് പരതി പരതി ഒരു 15 മിനിറ്റ് കളഞ്ഞു. ആ തോട് മൊത്തം ഞാൻ വൃത്തിയാക്കി ഒരു സൈഡ്. പിന്നെ ഞാൻ നോക്കിയെടുത്ത് ഒന്നും ഇല്ലായിരുന്നു സാധനം. ഇച്ചിക്കൂടെ ഫ്രണ്ടിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് അവിടെ കിടക്കുന്നു. അവിടെ ഞാൻ നോക്കിയിട്ടേ ഞാൻ ഉപേക്ഷിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും അവിടെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു നമ്മുടെ ഭാഗ്യത്തിന്. അപ്പോൾ ഫ്രണ്ടിലോട്ട് വാ. മഴക്കാറുണ്ട് കേട്ടോ. പെയ്യോ ഇല്ലയോ ഒന്നും അറിയില്ല. നോക്കാം മുമ്പിലോട്ട് വാ. മുമ്പിലോട്ട് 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 തന്നെ എന്തായാലും അടിക്കും. ഇല്ലിക്ക കല്ല് എത്ര ആവശ്യമായാലും അടിക്കും ഉറപ്പാണ്. ഈ സൈഡ് ഫുള്ള് മലയാണ് കേട്ടോ. നമ്മളെ ബാക്കിലോട്ടുള്ള കയറ്റം കണ്ടോ. പിടിച്ചേറുക. നല്ല ആവശ്യമാവുന്നുണ്ട് വെള്ളം കൂടി. ഞാൻ കയറാം നോക്കാം. ഇനി നമുക്കൊരു 6 കിലോമീറ്റർ മേളിലുണ്ട്. സൈഡ് കണ്ടോ മലകൾ. ഭയങ്കര രസം കേട്ടോ. അത് ഈ ക്ലൈമറ്റും കൂടെ വേറെ ലെവല് മൂടാട്ടോ. താഴേന്ന് വരുന്ന വഴി കൂടെയൊക്കെ നമ്മളിപ്പോൾ കയറി വന്നു കേട്ടോ. ഇവിടെ ഒരു ഹെയർ പിൻ വളവാണ്. ആ വണ്ടി ഇപ്പോൾ കയറി ഇരുന്നായിട്ട് കാണാൻ പറ്റും ഉണ്ടോ. വരുന്ന വഴിയിലേ ചെറിയൊരു താമരക്കുളം കണ്ടോ റോഡിൻ്റെ സൈഡിൽ തന്നെ. ഭയങ്കര രസം കേട്ടോ. നമുക്ക് വീണ്ടും വെള്ളച്ചാട്ടം കിട്ടി. അയ്യോ റോഡിലാട്ടോ. റോഡിൽ വെള്ളം മഴ ചാറുന്നുണ്ട്. അന്യായ ക്ലൈമറ്റ്. ഒടുക്കത്ത ഫീൽ കേട്ടോ. വേറെ ലെവല് ഫീൽ. ഭയങ്കര രസമുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊക്കെ ഇതൊക്കെ ഇവിടെ ഒന്ന് ഈ സമയത്ത് വന്ന് അനുഭവിക്കണം കേട്ടോ. വല്ലാത്തൊരു ഫീലാണ്. ക്ഷീണമുണ്ടോ എന്ന് വെച്ചാൽ നല്ല ക്ഷീണമുണ്ട്. എന്നാൽ അങ്ങോട്ട് എത്താനുള്ളൊരു എത്തി എന്നുള്ളൊരു ഇതുണ്ടല്ലോ. ഇപ്പം എത്തുന്നുള്ളത് ഇത്ര കഷ്ടപ്പെട്ട് കയറി അങ്ങടേക്ക് എത്തുമെന്നുള്ളൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്കൊരു 4.5 കിലോമീറ്ററും കൂടെ ഉണ്ട് കയറ്റം. നോക്കാം. ഏ പോരെ. ഭയങ്കര രസം കേട്ടോ. ഈ ചാറ്റമണിയാണ് വേറെ ലെവല്. ഇങ്ങനെ ഒന്ന് പുറത്ത് പുറത്ത് ഇങ്ങനെ തണുപ്പ് വീഴുന്നുണ്ടല്ലോ. ഓരോരോ തുള്ളികളും ഒന്ന് വീഴും പുറത്ത്. ഭയങ്കര രസമാണ്. സൈഡിൽ കാടാണ്. ഏ റോഡിൽ ഇരിക്കും കേട്ടോ. ചെറുക്കതായിരിക്കുന്നതാണോ. കൊള്ളാം അടിപൊളി. കയറി വരുന്ന വഴിയിൽ കണ്ട പേരമരം കേട്ടോ. പേരയ്ക്ക് വല്ലതും വിളഞ്ഞിപ്പോണ്ടോ നോക്കാം. താഴെ അല്ലേ. താഴെ ഒന്നും വിളഞ്ഞിപ്പോല കേട്ടോ. മേളിലോട്ടും ഇല്ല. ഇല്ല നമുക്ക് ഭാഗ്യമില്ല. രണ്ടുമൂന്നെണ്ണം നിപ്പുണ്ടല്ലോ. ഒരെണ്ണം എന്തായാലും പിച്ചു നോക്കാം. പൊട്ടായിരിക്കും.
പൊട്ട കൊള്ളത്തില്ല. എന്നാ വഴിക്ക് കിഡിൽ ഒരു വിഷ്വൽ കണ്ടിട്ട് നിർത്തിയതാണേ. ഇതൊന്നും അല്ല, ഈ ബട്ടർഫ്ലൈസ് പറക്കുന്നുണ്ടോ പൊന്നെ, ഭയങ്കര തന്നെ കേട്ടോ. ഇത്രയും ബട്ടർഫ്ലൈസിനെ ഈയിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ശരിക്കും ഉണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട് കേട്ടോ. പറക്കുന്നത് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. എല്ലാം ഒരു കളറാണ് കേട്ടോ, അപ്പുറത്ത് പറന്നതൊക്കെ വേറെ കളറൊക്കെ ഉണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട്. അയ്യോ എന്നെ രസം ഈ കിട്ടില്ല കേട്ടോ, രക്ഷയില്ല. ഈണം മാറ്റാൻ കപ്പല്ലി വിട്ടായി. ഒരുപാട് വെള്ളം കുടിക്കാൻ തോന്നും, അപ്പം ക്ഷീണം കുറച്ച് കുറയും. ഞാൻ കണ്ടുപിടിച്ചോ കേട്ടോ, ചിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെയൊക്കെ പോകുമ്പോഴേ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കും, വെള്ളം കുടിക്കുമ്പോഴത്തേക്കും ക്ഷീണം കുറച്ച് കുറയും. അല്ലാതെ നമ്മൾ ക്ഷീണത്തിൽ വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് നമുക്കാ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചു കേട്ടോ, ട്രൈ ചെയ്ത് നോക്കിയിട്ടെ കമൻറ്റ് ചെയ്താൽ തെറി വിളിക്കാനായി. ഇവിടെ ഒരു ഹോംസ്റ്റേയുടെ ഫ്രണ്ടിൽ കണ്ട കാഴ്ച കേട്ടോ, ചെറിയൊരു കെട്ട് കണക്ക് കയറിൻ്റെ ഡിസൈൻ കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ വീണ്ടും ഒരു പാറ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അടിപൊളിയല്ലേ, ആക്കി നമ്മള് പോകുന്ന വഴിയിലേ ഒരു സോഡാ നാരങ്ങ കുടിക്കാൻ കയറിയത്. ദിൽകുശും സോഡാ നാരങ്ങ കെട്ടിട്ടില്ല, ഇനിയുണ്ട്. പോയതാണ് ഉള്ളു, ചെറിയ കറന്നില്ല. വഴക്കക്കാനോ എന്ന് പറയുന്ന സ്ഥലത്ത് തങ്കച്ചേട്ടൻ്റെ തങ്കച്ചൻ ചേട്ടൻ്റെ കടയെന്ന് കേട്ടോ നമ്മൾ ദിൽകുശും സോഡാ നാരങ്ങയും കുടിച്ചേ. ഒരു ഭയങ്കര ആശ്വാസം തോന്നി കേട്ടോ അത് കഴിച്ചപ്പോൾ. ഭയങ്കര രസമുള്ള ദിൽകുശ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദിൽകുശ്, നല്ല രസമുണ്ടായിരുന്നു. സോഡാ നാരങ്ങയും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. എനിക്ക് രണ്ടും കൂടെ 30 രൂപ കേട്ടോ, 30 രൂപ ആയിട്ടു. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഹൈ റേഞ്ചിൽ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കാണും, വലിയ കച്ചവടം കാര്യങ്ങളൊന്നും ഇല്ലാത്തല്ലേ. അടിപൊളിയാണ്, ഇവിടെ ഭയങ്കര ഭംഗിയായിരുന്നു. ആരോ കീറി കളഞ്ഞു കേട്ടോ. ഇടിമിന്നൽ സാധ്യത പ്രദേശം, ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. ഓക്കെ, അപകട സാധ്യത മേഖല. പക്ഷേ ആ ബോർഡിൻ്റെ പടം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ആരോ കീറിക്കളഞ്ഞു, മോശമായിട്ടുള്ള പരിപാടി. കുറച്ചും കൂടെ ഉള്ളു കേട്ടോ, മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആയി, കുറച്ചും കൂടെ കയറണം. നമുക്കപ്പം മുമ്പിലോട്ട് പോവാം. ഇവിടെ പാർക്കിങ്ങിൻ്റെ ബോർഡുണ്ട് കേട്ടോ, 100 മീറ്റർ ഇവിടെ കേട്ടാ. അയ്യോ 11 മണി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഇല്ലിക്കല്ല അടിച്ചേട്ടാ, കുറച്ചും കൂടെ ഉള്ളു, അടിക്കും മണ്ട കയറും ഉറപ്പാണ്. അപ്പം നമുക്ക് മുമ്പോട്ട് പോവാം. നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. മൊത്തത്തിൽ 59 രൂപയാണ്. ഇവിടെ നിന്നൊരു ബുക്കിംഗ് കൗണ്ടറിൽ നിന്ന് നമുക്കൊരു 2 കിലോമീറ്റർ കൂടെ മേളിലോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് നടന്നു പോകണമെങ്കിൽ 20 രൂപ ഉള്ളൂ, അല്ലെങ്കിൽ ജീപ്പും കൂടെ ഉണ്ടെങ്കിൽ 38 രൂപ കേട്ടോ ഒരാൾക്ക്. നമുക്ക് നമ്മുടെ ജീപ്പ് വന്നിട്ടുണ്ട്, ജീപ്പ് ഇപ്പം നമ്മൾ പോകാൻ പോകുന്ന ജീപ്പ്.
അങ്ങനെ നമ്മളടിച്ചു കേട്ടോ, ഇന്ത്യ കയ്യില് നമ്മളടിച്ചു, ആ സത്യം നമ്മളടിച്ചു. വേറെ അല്ലേ, ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ അവിടുന്ന് 2 കിലോമീറ്റർ മേളിലോട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരാൾക്ക്, നമ്മൾ ട്രക്കിലാണ് വന്നത്, ആ 2 കിലോമീറ്റർ മേളിലോട്ട് ഒരാൾക്ക് 38 രൂപയാണ് കേട്ടോ ട്രക്കും കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നടന്ന് കയറി വരുന്നതിന് എനിക്ക് 20 രൂപയുള്ളൂ ഒരാൾക്ക്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഉണ്ട് തന്നെ ബാങ്കിൽ നിന്ന് അവിടെ കയറാണ്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. മുകളിലൂടെ കൂടി കയറാൻ പറ്റാത്തവർക്ക് അതെ ഇവിടെ ഇരുന്ന് ഇല്ലിക്കക്കല്ലിൻ്റെ വ്യൂ ആസ്വദിക്കാം കേട്ടോ. അല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന കൈവരിയും ഇൻ്റർലോക്കിൻ്റെ വഴിയും ഞങ്ങൾ മേളിൽ ഇരുന്ന് ആസ്വദിച്ച് ഇല്ലിക്കൽക്കൽ കാണാൻ വേണ്ടി സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയും ഭയങ്കര മഴക്കാറും ഒരു രക്ഷയില്ലാത്ത സീനാട്ടോ. അടിപൊളി സീനറി. അപ്പൊ നമ്മുടെ ഞാൻ ആദ്യമായിട്ട് ഇല്ലിക്കല്ല് കാണാൻ പോട്ടോ. നമുക്ക് ആ എൻഡിലൂടെ കയറണം കേട്ടോ, ആ എൻഡിൽ കയറി കണ്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ. എൻ്റെ അമ്മേ, അടാറ് തീർ സാധനം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം. നമ്മളെ ബാക്കില് ഇല്ലിക്കക്കല്ല് സൈക്കിളിൽ എറണാകുളം ടു ഇല്ലിക്കക്കല്ല് 77 കിലോമീറ്റർ വൺ സൈഡ്, അതിൽ ഇന്നലെ ഒരു 60 കിലോമീറ്റർ ഇന്നലെ കവർ ചെയ്തായിരുന്നു. ബാക്കിയുള്ള കിലോമീറ്റർ ഇന്ന് കവർ ചെയ്യാൻ വേണ്ടി എനിക്ക് എടുത്തതെന്ന് വെച്ചാൽ 5 മണിക്കൂറോളം എടുത്തു കേട്ടോ. 6 മണിക്ക് ഇറങ്ങി ഞാൻ ഇവിടെ എത്തിയെങ്കിലും ഇപ്പം 12 മണിയോടെ എടുക്കുന്നു. എൻ്റെ അമ്മയെ, ഒരു അന്യായ കയറ്റം കേട്ടോ, ഒരു രക്ഷയില്ല. എന്നാലും ഞാൻ തളർന്നില്ല കേട്ടോ, കയറി അന്യായ കയറ്റം എല്ലാം കയറ്റിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം എന്ന് പറയാം, ഭയങ്കര സന്തോഷം കേട്ടോ. അന്യായ കാറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മേ, അന്യായ കേട്ടോ. ആ ഏറ്റവും ടോപ്പിലൂടെ ഒന്ന് കയറിയേക്കല്ലേ, നമ്മള് ആ ടോപ്പും കൂടെ അടിച്ചിട്ട് പോവാട്ട് കയറുന്ന കാണാൻ കേട്ടോ. ഈ കൈവരികളെല്ലാം താണ്ടി കയറി പിന്നെ ഈ കല്ലിട്ട വഴികളെല്ലാം കാണ്ടി കയറി അത്ര എൻഡിൽ ചെല്ലണം കേട്ടോ, ആ വ്യൂ കിട്ടണമെങ്കിൽ. എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് കേട്ടോ. ഏ വൺ സൈഡ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു, ഭയങ്കര സന്തോഷം, ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി, വേറെ ലെവല്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായ ഇല്ലിക്കൽക്കല്ല് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3400 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലയുടെ സ്വന്തം മീനച്ചിലാറ് ഉത്ഭവിക്കുന്നത് ഈ മലനിരകളിൽ നിന്നാണ്. ആട് സിനിമയിലൂടെ നമുക്ക് പരിചിതമായ ഒരു സസ്യമാണ് നീലക്കൊടുവേലി. ഈ നീലക്കൊടുവേലി ഇല്ലിക്കൽക്കല്ലിലെ മലനിരകളിൽ കാണാൻ കഴിയുമെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഏതൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടാറുണ്ട്. അങ്ങനെ എനിക്കും ഇവിടുന്ന് സ്നേഹം മാത്രം തരുന്ന കുറച്ച് അമ്മമാരെ പരിചയപ്പെട്ടു ഞാൻ. അവരുമായി എടുത്ത ഒരു കുഞ്ഞു സെൽഫി ഞാൻ ഈ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ അമ്മമാരും ഈ വീഡിയോ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളപ്പോൾ തിരിച്ചിറങ്ങാൻ പോകാം കേട്ടോ. തിരിച്ചിറങ്ങുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിറങ്ങാൻ പോകട്ടോ. നല്ല അതി ഭയങ്കരമായ വഴിയാണ്, ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ ആളെ നോക്കണ്ട കേട്ടോ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് അങ്ങ് താഴേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങ് മലമുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി
ഭയങ്കര അടിപൊളി അന്യായ വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. ഭയങ്കര രസമുണ്ട്. എല്ലാവരും ഈ ഒരു ക്ലൈമറ്റിലേക്ക് ഇവിടെ വരണം കേട്ടോ. തീര് ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ പോലെയിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് ട്രക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ട്രക്ക് വെയിറ്റ് ചെയ്ത് വേണം പോവാൻ. അപ്പോൾ താഴെ വന്നിട്ടുണ്ടോ ട്രക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇവിടെ നിൽക്കാം. ണ്ടാണ്ടെ ഇല്ലിക്കക്കല്ല് കണ്ട് താഴേക്ക് ഇറങ്ങി ആ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരാൻ പറ്റിയ നല്ല ക്ലൈമറ്റ് ആട്ടോ. ചെറിയ മഴക്കാരൊക്കെ ഉള്ളപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ചെറിയ ചാറ്റമഴയൊക്കെ വേണം, അങ്ങനെയുള്ള സമയത്ത് ഇവിടെ വന്ന് കാണണം കേട്ടോ. അടിപൊളി വൈബാണ്. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഈ ഇട ദിവസമാണെങ്കിലും ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വാഗമണ്ണിലേക്ക് ഇവിടെ നിന്ന് ഒരു 28 kilometers ഉള്ളൂ കേട്ടോ. ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് ഇലവീഴ പൂഞ്ചിറ. നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെയും കൂടെ കയറാം. ഓക്കെ നമ്മള് ഇല്ലിക്കല്ലിന്നിറങ്ങി. അപ്പോൾ ഇല്ലിക്കല്ലിലെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇലവീര പൂഞ്ചിറയിലെ വിശേഷങ്ങളുമായിട്ട് നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണും വരേക്കും. ബായ് മച്ചാന്മാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. എങ്കിൽ മാത്രമേ ഇനിയും ഇങ്ങനത്തെ ഉള്ള യാത്രകൾ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇലവീര പൂഞ്ചിറയിലെ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോ കാണുമ്പോഴേക്കും ബായ് മച്ചാന്മാരെ.